ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ ഇഫ്താർ റെസിപ്പി ഒരു സ്പെഷ്യൽ ഐറ്റാണ് സമൂസ ബോക്സ്, അതായത് സമൂസ പെട്ടി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം നമുക്ക് സമൂസയിലേക്കുള്ള മസാല തയ്യാറാക്കണം. അതിന് ഞാനിവിടെ 2 വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 250 ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ചെറിയൊരു ക്യാപ്സിക്കം, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് മയോനീസും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇവിടെ ഞാനൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് വലിപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് മസാല മതിയെങ്കിൽ ചെറിയ 2 സവാള എടുക്കുക. ഇനി ഇവ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മസാലകൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കുരുമുളകും മുളക് പൊടിയൊക്കെ പാകത്തെ എരിവിനനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കുക. ഇനി ഇവ ഒന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. നല്ലപോലെ മിക്സാക്കണം. ഉള്ളിയിലൊക്കെ നല്ലപോലെ മസാല പിടിക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ കൈകൊണ്ട് തന്നെയാണ് ക്രഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മിക്സിയിലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി. ചിക്കനും നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും മല്ലിയിലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി ഇവ ഒന്നുകൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പാത്രം ഒന്നുകൂടെ അടച്ച് വെച്ച് മസാല വേവിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഉള്ളിയിലും ചിക്കനിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ മയോനീസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുക. ഇനി ഇവ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ സോസൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി കുറച്ച് നേരം മസാല ഒന്ന് ചൂടാറാൻ വെക്കാം. ഇവിടെ ഞാൻ കുറച്ച് പതിരും പിന്നെ നമ്മുടെ മസാലയും മൈദപ്പൊടി ഉപയോഗിച്ചൊരു പശയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു പതിരെടുത്ത് ഇതുപോലെ മടക്കി സെൻറ്റർ കട്ട് ചെയ്തെടുക്കണം. കത്രിക ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ എങ്ങനെയെന്ന് വെച്ചാൽ കട്ട് ചെയ്യുക. എന്നിട്ടിത് ക്രോസ് രൂപത്തിലാക്കി വെച്ച് കൊടുക്കണം. ഒരേ അളവിൽ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയ മസാല കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കി കൊടുക്കുക. നിങ്ങൾക്കിത് മുട്ട ഉപയോഗിച്ചും ഒട്ടിക്കാം. ഞാനിവിടെ മൈദൻ്റെ പശ ഉണ്ടാക്കിയാണ്ടാണ് ഒട്ടിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 5 സമൂസ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നമുക്ക് സമൂസ പൊരിക്കാനുള്ള പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സമൂസ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ സമൂസേൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സമൂസ നല്ല പോലെ മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സമൂസ ബോക്സ് ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.